ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്വസ്റ്റൻ. ഓക്കെ, ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഇങ്ങനെ നിങ്ങൾ ലാൻഡ് ഫോണിലെ ഡയൽ ടൂൺ ചേഞ്ച് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇപ്പം ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്, അത് കൂടെ തന്നെ വോയിസ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ലാൻഡ് ഫോൺ കൂടുതൽ പേരും യൂസ് ചെയ്യുന്നത് ലാൻഡ് ഫോണാണ്. അപ്പോൾ ലാൻഡ് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ഡയൽ ടൂൺ വളരെ ഇറിറ്റേഷനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഡയൽ ടൂൺ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മൾ സാധാരണ ഒരു മീഡിയം പരുവത്തിലുള്ള ഒരു ടൂൺ, അതായത് നമുക്ക് ചെവിക്ക് അത്രയ്ക്ക് നല്ല വോയിസിൽ ഇറിറ്റേഷൻ തോന്നാത്ത രീതിയിലുള്ള ഡയൽ ടൂൺ എങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ലാൻഡ് ഫോൺ. അപ്പോൾ ഈ ലാൻഡ് ഫോണിലെ ടൂൺ എന്താണെന്ന്, ഇപ്പോഴുള്ള നിലവിലുള്ള ടൂൺ ഏതാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളിപ്പോൾ കേട്ട ടൂണാണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് റീജിയൻ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് റീജിയൻ ചേഞ്ച് ചെയ്യുന്നതോടെ നമുക്കിത് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ആ റീജിയൻ എങ്ങനെ മാറ്റണം എന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എൻ്റെ വൈഫൈ റൗട്ടറും ഇതേ സെയിമാണ്. ഇപ്പം ഫോൺ ലൈറ്റും കത്തിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ഇപ്പോൾ സിപ്പ് കറക്റ്റ്ലി വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വൈഫൈ റൗട്ടറിൻ്റെ സെറ്റിങ്സിലോട്ട് പോവാം. നിങ്ങളുടെ നിലവിലുള്ള ഏത് ബ്രൗസറാണോ ആ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളെ നിങ്ങൾ ആ റൗട്ടറിൻ്റെ ഗേറ്റ് വേ ടൈപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ റൗട്ടറിൻ്റെ ഗേറ്റ് വേ ഡിഫോൾട്ട് ഗേറ്റ് വേ എന്ന് വെച്ചാൽ 192.168.1.1 ആണ്. അപ്പോൾ ഞാൻ അത് ടൈപ്പ് ചെയ്തു, ലോൺ ചെയ്തു. ഇനി ഞാൻ ഇവിടെ എൻ്റെ യൂസർ നെയിം പാസ്വേഡ് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെയ്തിട്ട് ഇവിടെ വോയിപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ അഡ്വാൻസ്ഡ് വോയിപ്പ് കോൺഫിഗറേഷൻ എന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിന് ശേഷം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ടൂൺ ഓഫ് കൺട്രി എന്ന് കാണാം. ഈ ടൂൺ ഓഫ് കൺട്രി ചേഞ്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ടൂൺ മാറുന്നത്. അതായത് ഈ ഒരു ചില ടൂൺ, അതായത് ഇപ്പം ഓൾറെഡി ഇവിടെ ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ഇന്ത്യ ആയിരിക്കും. അപ്പോൾ ഇന്ത്യ കിടക്കുന്ന സമയത്ത് ചിലവർക്ക്, എനിക്ക് ഉൾപ്പെടെ ആ ലാൻഡ് ഫോൺ ചെവി വയ്ക്കുന്ന സമയത്ത് ചെവിയിൽ എനിക്കത് ഒരുപാട് നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. കാരണം നമ്പർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെവി ഒരുമാതിരി പോലെ. കാരണം ആ ടൂൺ ഒരു സ്റ്റേബിളായിട്ടുള്ള ടൂണ് ചിലവർക്ക് ആ ഒരു കേൾക്കുന്ന സമയത്ത് ചെവിക്ക് നല്ല വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് ഇറിറ്റേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു കൺട്രിയിൽ നിങ്ങൾക്ക് ടൂൺ ഓഫ് കൺട്രിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൂൺ ഏതാണോ സെലക്ട് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ വീണ്ടും ഇന്ത്യ സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്തിട്ട് അതിൻ്റെ ടൂൺ ചേഞ്ച് എങ്ങനെയാണ് ഉണ്ടാവുക ലാൻഡ് ഫോണിൽ ഉണ്ടെന്ന് ഞാൻ എൻ്റെ ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സേവ് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇതാണ് എൻ്റെ ലാൻഡ് ഫോണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലാൻഡ് ഫോണ് ഓപ്പൺ ചെയ്യുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ടൂൺ ചേഞ്ച് ചെയ്ത വ്യത്യാസം. ഓക്കെ, ഞാൻ വീണ്ടും അത് ആസ്ട്രേലിയ ആക്കാൻ പോവുകയാണ്. ഈ ആസ്ട്രേലിയ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പഴയ ആ BSNL ADSL യൂസ് ചെയ്യുന്ന സമയത്തുള്ള ആ ടൂൺ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ഇന്ത്യ സെലക്ട് ചെയ്തിട്ട് ആസ്ട്രേലിയ സെലക്ട് ചെയ്തു, സേവ് ആൻഡ് അപ്ലൈ കൊടുത്തു. ഓക്കെ, ഇപ്പം ഞാൻ ഇനി ആ ലാൻഡ് ഫോൺ ഓപ്പൺ ചെയ്യണം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ആ ടൂണ് മാറിയതിൻ്റെ ഇത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്രദമാകും. BSNL വോയിസ് യൂസ് ചെയ്യുന്നവർക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. ടൂൺ ഓഫ് കണ്ടന്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വോയിസ് യൂസ് ചെയ്യുന്ന ഏത് റൗട്ടറാണോ ആ റൗട്ടറിൽ ഈ ഓപ്ഷൻ തീർച്ചയായും കാണും. അഥവാ ഈ ഓപ്ഷൻ കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ട് ലേറ്റസ്റ്റ് ആണെന്ന് നോക്കുക. ലേറ്റസ്റ്റ് ആണ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കുക. അഡ്വാൻസ്ഡ് വോയിപ്പ് കോൺഫിഗറേഷൻ ഓപ്ഷൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ക്വസ്റ്റൻ. അപ്പോൾ ഗുഡ് ബൈ.